Kerala Til, Vargeda Sushicha, Ashtrian Atamundakanula, Sankavarivara Sutrana Tindi Pagabana, the Kerala story and the cinema in the MP Erehim. Cinema Pragati Chunda Prathana Mandrina Tia Prastavana, Akari Mektamakunadanum Erehim, Facebook Kilkurchu. Rajita Vidvesham Padatuna Varkedire, Shaktamayan Adabadi Swigiri Kenda Prathana Mandri, Adinini Aikirikunadangi Atam, the Orpagi Karamanano, Adiham Mektamaki Prastavana, Pinvelicha. പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്നും എ റഹീം ആവശ്യപ്പെട്ടു. കേരള സ്റ്റോറി എന്ന ഹേറ്റ് പ്രൊപ്പഗാൻഡ സിനിമ അതൊരു ഹേറ്റ് പ്രൊപ്പഗാൻഡ ഫിലിമാണ്. അത്തരത്തിലൊരു പ്രൊപ്പഗാൻഡ ഫിലിം, ഒരു വിദ്വേഷ പ്രചരണ സിനിമ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ പ്രദർശിപ്പിക്കുന്നതായ സാഹചര്യം അങ്ങേയറ്റം ഗൗരവതരമാണ്. സിനിമയുടെ പിന്നിൽ സംഘപരിവാറിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഇടപെടലുണ്ട്. ഈ സിനിമയുടെ തയ്യാറെടുപ്പിൽ സിനിമയുടെ എല്ലാ കാര്യത്തിലും അതിൻ്റെ പിന്നിൽ സംഘപരിവാറിൻ്റെ കേന്ദ്ര നേതൃത്വമാണെന്ന് വ്യക്തമാക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഇന്നലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നടന്ന പ്രദർശനം. ജെ എൻ യുവിലെ അധികൃതർ ഈ വിദ്വേഷ സിനിമ പ്രചരിപ്പിക്കാൻ സൗകര്യമൊരുക്കിയത് വളരെ ഗൗരവതരമായൊരു പ്രശ്നമാണ്. അതങ്ങനെ സാധ്യമാകും? ഇതൊരു കേരള വിരുദ്ധ സ്റ്റോറിയാണ്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് കേരളത്തെ അപമാനിക്കാനും കേരളത്തിനെ കുറിച്ച് അവമതിപ്പ് സൃഷ്ടിക്കാനും പ്രാപ്തമായൊരു സിനിമ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ പ്രദർശിപ്പിക്കാനിടയായത് അവിടെ തന്നെ തിരഞ്ഞെടുത്തതും അതീവ നിഗൂഢമാണ്. അത് അതീവ ഗൗരവതരമാണ്. കാരണം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഒരു നാഷണൽ യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുള്ള വിദ്യാർത്ഥികൾ അവിടെയുണ്ട്. അത്തരമൊരു സർവകലാശാലയിൽ ഒരു പ്രത്യേക സംസ്ഥാനത്തിനെതിരെ വിദ്വേഷ പ്രചരണം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു ചലച്ചിത്രം പ്രദർശിപ്പിക്കാൻ അധികൃതർ തന്നെ സഹായം ചെയ്തു കൊടുത്തത് അങ്ങേയറ്റത്തെ ജനാധിപത്യ വിരുദ്ധമാണ്. ഒരു നാഷണൽ സർവകലാശാല എന്ന് പറയുന്ന കോൺസെപ്റ്റിന് പൂർണ്ണമായും എതിരായി നിൽക്കുന്ന കാര്യവുമാണ്. മറ്റൊന്ന്, അവിടെ ഹോൾ പ്രദർശനത്തിന് വിട്ടുകൊടുക്കുന്നു. എ ബി വി പി ആണ് പ്രദർശനത്തിന് വേണ്ടി പരിപാടി ഇട്ടത്. അത് അവരുടെ ഒരു ഓർഗനൈസേഷൻ, അവരുടെ രാഷ്ട്രീയം. പക്ഷേ എന്തിനാണ് അധികൃതർ ഈ ഹോൾ തന്നെ വിട്ടുകൊടുത്തത്? രണ്ട്, അവിടെ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം അധികൃതർ കാര്യമായി പരിശ്രമിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ വേറൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇപ്പോൾ ഒരുപാട് ഇൻസിഡൻസാണ് സമീപകാലത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് മലയാളി വിദ്യാർത്ഥികൾ നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ഡൽഹി സർവകലാശാലയിൽ നമുക്കറിയാവുന്ന ഒരു സംഭവം, കയലി ഉടുത്ത് പോയി കേരളീയ വേഷം ധരിച്ചു പോയ വിദ്യാർത്ഥികൾ ആക്രമണത്തിനിരയായി. നിങ്ങളെല്ലാവരും വാർത്ത പ്രക്ഷേപണം ചെയ്തതാണ്. കഴിഞ്ഞ ദിവസമാണ് മധ്യപ്രദേശിൽ അവിടെ ഒരു സർവകലാശാലയിലെ, കേന്ദ്ര സർവകലാശാലയിലെ ജീവനക്കാർ തന്നെ, സെക്യൂരിറ്റി ജീവനക്കാർ തന്നെ കൂട്ടമായി വന്ന് മലയാളി വിദ്യാർത്ഥികളെ തെരഞ്ഞുപിടിച്ച് ക്രൂരമായി ആക്രമിച്ച സംഭവം നമ്മുടെ എല്ലാം ശ്രദ്ധയിൽ വന്നതാണ്. രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും കാര്യത്തിൽ പ്രതികരിച്ചതാണ്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും കുറേ കാലമായി വളരെ ആസൂത്രിതമായി കേരള വിദ്യാർത്ഥികൾക്കെതിരെ, കേരളീയർക്കെതിരെ, കേരളീയ വിദ്യാർത്ഥികൾക്കെതിരെ ഒരു ഹേറ്റ് പ്രൊപ്പഗാൻഡ നടക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ വേണം ഇത്തരമൊരു ഹേറ്റ് പ്രൊപ്പഗാൻഡ സിനിമ ആദ്യ പ്രദർശനത്തിന് വേണ്ടി ജവഹർലാൽ നെഹ്റു സർവകലാശാല തന്നെ തിരഞ്ഞെടുത്തതിലും ഈ പറയുന്ന സംഭവങ്ങളും തമ്മിൽ ബന്ധമുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇത് ആസൂത്രിതമാണ്, അങ്ങേയറ്റം ആസൂത്രിതമാണ് ഈ ചലച്ചിത്രത്തിൻ്റെ വരവ്. അതുപോലെ ആസൂത്രിതമാണ് ഇന്നലെ ജവഹർലാൽ നെഹ്റു സർവകലാശാല തന്നെ ഇത്തരമൊരു മലയാളി വിരുദ്ധ, കേരള വിരുദ്ധ സിനിമ പ്രചരിപ്പിക്കുന്നതിനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനിടയായ സാഹചര്യവും ഇങ്ങനെ വേണം കാണാൻ. ഇപ്പോൾ ഇത് നമുക്കേവർക്കും അറിയാവുന്നതുപോലെ കേരള വിരുദ്ധത പ്രചരിപ്പിക്കുന്നു. അവാസ്തവമായ കാര്യങ്ങൾ രാജ്യത്തെമ്പാടും പ്രചരിപ്പിച്ച് കേരളത്തോടുള്ള വിദ്വേഷം, കേരളത്തോടുള്ള അവമതിപ്പ് ഇതെല്ലാം സൃഷ്ടിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ സാമൂഹ്യ സൂചകങ്ങളിലും ഏത് മാനദണ്ഡമെടുത്ത് പരിശോധിച്ചാലും രാജ്യത്തെ ഒന്നാം നമ്പർ സംസ്ഥാനം കേരളമാണ്. ഇപ്പോൾ രാജ്യത്തിന് മാതൃകയായ ഒരു സ്റ്റേറ്റ് തന്നെയുമല്ല, ഇപ്പോൾ കേരളത്തിലെ ടൂറിസം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? ഇതിന് നമ്മൾ എത്രമാത്രം വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് ഉണ്ടാകുന്നത്. കേരളീയ ടൂറിസം ഇന്ന് രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ നേടുന്നു. അത് പ്രകൃതി സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, മറിച്ച് നമ്മുടെ ഹോസ്പിറ്റാലിറ്റി, നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷത,
നമ്മുടെ നാടിൻ്റെ ഒരു സമാധാന അന്തരീക്ഷം, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന വിളിപ്പേര് കാലാവസ്ഥ കൊണ്ടോ പ്രകൃതി രമണീയത കൊണ്ടോ അതിൻ്റെ പലയിടങ്ങളിലുമുള്ള ഹിസ്റ്റോറിക്കൽ പിൽഗ്രിം പ്രാധാന്യം കൊണ്ടോ മാത്രമല്ല ടൂറിസ്റ്റുകൾ ആകർഷിക്കപ്പെടുന്നത്. നമുക്കറിയാം ഫുട്ബോൾ വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. വലിയ നിലയിലാണ് സഞ്ചാരികൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇന്ന് കേരളം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊരു സന്ദർഭത്തിൽ കേരളീയ ടൂറിസം നല്ല നിലയിലാണ് ഇന്നിപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. കേരളത്തിൻ്റെ ഭാവി പുരോഗതിയിൽ നിർണായകമായ സംഭാവന നൽകേണ്ട ഒന്നാണ് കേരളം, കേരളീയ ടൂറിസം. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ കേരളം ഒരു മഹാമോശപ്പെട്ട സ്ഥലമാണ്, അത് ഭീകരവാദ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഇടമാണ് എന്നൊരു നരേഷൻ ഒരു ഹിന്ദി ഭാഷയിൽ ഒരു ചിത്രം കൊണ്ടുവന്ന് രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന സ്ഥലങ്ങളിലും അത് പ്രദർശിപ്പിച്ച് അതുകൊണ്ട് അത് ഉൽപ്പാദിപ്പിക്കുന്ന അവബോധം എന്താണ്? എന്താണ് ഈ സിനിമ കൊണ്ട് സംഘപരിവാർ ഉൽപ്പാദിപ്പിക്കുന്ന അവബോധം? കേരളം ഒരു മോശപ്പെട്ട സ്ഥലമാണ്, ഇപ്പോൾ കേരളം പോകാൻ കൊള്ളാത്ത സ്ഥലമാണ്, കേരളം നമുക്ക് ചെല്ലാൻ പറ്റാത്ത സ്ഥലമാണ്, കേരളം തൊട്ടുകൂടായ്മ നമ്മൾ സൂക്ഷിക്കേണ്ട സ്ഥലമാണ്, അപകടമാണ് കേരളം എന്നൊരു പ്രൊപ്പഗാൻഡയുടെ ആവശ്യമെത്തുന്നത്. അപ്പോൾ അത് കേരളത്തോടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. അത്തരമൊരു സിനിമ കേരളത്തെക്കുറിച്ച് തെറ്റായ അവബോധം സൃഷ്ടിക്കാൻ പ്രാപ്തമായ ഒരു പ്രൊപ്പഗാൻഡ ഫിലിം, ഒരു വിദ്വേഷ ചലച്ചിത്രം എങ്ങനെയാണ് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ പ്രദർശിപ്പിക്കേണ്ടത്? അത് നാഷണൽ യൂണിവേഴ്സിറ്റിയാണ്, ആ സർവകലാശാലയിൽ അധികൃതർ എന്തിന് സഹായം ചെയ്തു കൊടുത്തു? ഇതെല്ലാം വ്യക്തമാക്കുന്നത് കേന്ദ്ര ദേശീയ നേതൃത്വത്തിൽ തന്നെ BJP RSS നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയുള്ളതാണ് കേരളത്തിനെക്കുറിച്ച് തെറ്റായ അവബോധം സൃഷ്ടിക്കുന്ന വസ്തുതാവിരുദ്ധമായ ഈ പ്രചരണ സിനിമ എന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ്. അങ്ങേയറ്റം അപലപനീയമാണ്. ഇന്നലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ പ്രദർശിപ്പിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് കത്തെഴുതും. നിയമ നടപടി ഇപ്പോൾ സുപ്രീംകോടതിയിലും കേരള ഹൈക്കോടതിയിലുമായി ചില നിയമ നടപടികൾ നടന്നു വരുന്നുണ്ട്. DYFI ഇക്കാര്യത്തിലെ സ്റ്റാൻഡ് DYFI കേരള ഘടകം വ്യക്തമാക്കിയതാണ്. ഇത് പലതരത്തിൽ വരും, ഇതൊരു ഹേറ്റ് പ്രൊപ്പഗാൻഡയാണ്. പ്രത്യേകിച്ചും ഒരു പോസ്റ്റ് ട്രൂത്തിൻ്റെ കാലത്ത് വല്ലാത്ത നിലയിൽ സമാന്തര വസ്തുതകളെന്ന് വിളിക്കാവുന്ന തെറ്റായ കാര്യങ്ങൾ, സത്യമെന്ന് തോന്നിപ്പിക്കാവുന്ന വികാരങ്ങളെ ഇളക്കി വിടുന്ന, വിദ്വേഷവും വംശീയ വെറിയും ഉണ്ടാക്കാൻ കഴിയുന്ന വിഭജന ലക്ഷ്യവുമായുള്ള നിരവധി പ്രചരണങ്ങളുണ്ട്. ഇപ്പോൾ ഇതിലേക്കെല്ലാം നീങ്ങിയ ലവ് ജിഹാദ് സിനിമയിലൂടെ അല്ലല്ലോ ആദ്യം വന്നത്, വ്യാജ പ്രചരണമായിരുന്നല്ലോ. ആ പ്രചരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴുള്ള വസ്തുത എന്താണ്? എന്തെങ്കിലും വസ്തുതയുണ്ടോ? ഒരു വസ്തുതയില്ല. സെൻട്രൽ ഏജൻസി എന്ന് പറയുന്ന വസ്തുതയില്ല. അതുപോലല്ലേ ഈ നർക്കോട്ടിക് ജിഹാദ് എങ്ങനെ വന്നു? വിദ്വേഷ ലക്ഷ്യത്തോടു കൂടി, സിനിമയിലൂടെ അല്ലല്ലോ, ലിറ്ററേച്ചറിലൂടെ അല്ല, അത് വാട്സപ്പുകളിലൂടെ വ്യാജ പ്രചരണമാണ്. അപ്പോൾ വ്യാജ പ്രചരണത്തിന് പലതരത്തിലുള്ള സാധ്യതകൾ സംഘപരിവാർ പ്രയോജനപ്പെടുത്തുന്നു, വിദ്വേഷ പ്രചരണത്തിന് പല സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നു. അതിൽ ഒടുവിലത്തെ സാധ്യതയായി ഇപ്പോൾ ഈ പോപ്പുലർ മീഡിയം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സിനിമയെ പ്രയോജനപ്പെടുത്തുകയാണ്. ലവ് ജിഹാദ് വ്യാജമാണെന്ന് DYFI അഭിപ്രായപ്പെടുന്നുണ്ടല്ലോ. കേന്ദ്ര സർക്കാർ തന്നെ പാർലമെന്റിൽ ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ ഏജൻസികളും ലവ് ജിഹാദ് തെറ്റാണെന്ന് പറയുന്നുണ്ട്. പിന്നെ IS ചേരാൻ പോകുന്നതിനെ കുറിച്ച് പറയുന്നു. നമ്മുടെ രാജ്യത്തെ പലയിടങ്ങളിൽ നിന്നും തീവ്രവാദാഭിമുഖ്യമുള്ള നിരവധി എലമെൻ്റുകളുണ്ട്. അതിനെതിരെ കേരളം അവരെയെല്ലാം ഒറ്റപ്പെടുത്തുന്ന നിലപാടല്ല എല്ലായ്പ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ എന്താണ്? ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം. ഈ കാശ്മീരിൽ വെച്ച് ഒരു കേരളത്തിലെ ഒരു ചെറുപ്പക്കാരൻ പാകിസ്ഥാൻ സൈന്യവുമായി ഏറ്റുമുട്ടി മരിക്കുന്നതിലേ ഉണ്ടാകുന്നു, കൊല്ലപ്പെടുന്നതിലേ ഉണ്ടാകുന്നു. എന്താണ് ആ ചെറുപ്പക്കാരൻ്റെ ഉമ്മയെടുത്ത സമീപനം? എനിക്കെൻ്റെ മകൻ്റെ മയ്യത്ത് കാണണ്ടെന്നാണ്. അവരും മലയാളിയാണ്. എന്തേ നിങ്ങൾ IS ചേരാൻ പോയി അവരുടെ പേര് പറഞ്ഞല്ലോ, ആ ഉമ്മയുടെ പേര് കൂടി പറ, അപ്പോൾ തീരും. അതേ ഉള്ളൂ എൻ്റെ മറുപടി. കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി കേരളത്തിലെ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്നിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള തീവ്ര ആശയതിക്കാരുടെ പിന്നിലോ അണിനിരക്കുന്നവരാണോ? കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള വോട്ട് ഷെയർ നിങ്ങൾ പരിശോധിക്കൂ. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും സെക്കുലർ ഫാബ്രിക് ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അവർ BJPയെ ഇഷ്ടപ്പെടുന്നില്ല. അവർ ഈ പറയുന്ന മുസ്ലിം
ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പുകളെ ഇഷ്ടപ്പെടുന്നില്ല. അവർ വളരെ പോസിറ്റീവായ ഒരു സമീപനം എടുക്കുന്നവരാണ്. അതല്ല ഉദാഹരണമല്ലേ, ഇപ്പൊ എത്ര ഉദാഹരണമുണ്ട്. ഏറ്റവും ഒടുവിൽ തൃക്കാക്കര ബൈ ഇലക്ഷൻ നടന്നു, ബി ജെ പിക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയില്ലല്ലോ. ബി ജെ പിയുടെ വളരെ പ്രമുഖനായ നേതാവല്ലേ ഇവിടെ മത്സരിച്ചത്. എന്താ അതിൽ നിന്ന് വ്യക്തമാകുന്നത്? ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖനായൊരു നേതാവ്, ബി ജെ പിയുടെ സ്റ്റേറ്റിലെ, ബി ജെ പിയുടെ ദേശീയ തലത്തിലെ, കേരളത്തിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കേന്ദ്രീകരിച്ച് തൃക്കാക്കരയിൽ ഒരു ബൈ ഇലക്ഷൻ നേരിടുന്നു. മത്സരിച്ചയാൾ എ എൻ രാധാകൃഷ്ണനല്ലേ, കൊച്ചിക്കാരനല്ലേ, പ്രധാനപ്പെട്ട നേതാവല്ലേ ഇവരുടെ, അറിയാത്ത ആളല്ലല്ലോ. കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. എന്താ കാരണം? ബി ജെ പിയോട് അകലം പാലിക്കുന്നു, വർഗീയതയോട് അകലം പാലിക്കുന്നു. അത് കേരളത്തിൻ്റെ പൊതുമനസ്സാണ്. ഇതേ അകലം പോപ്പുലർ ഫ്രണ്ടിനോട് കാണിക്കുന്നുണ്ട്, ഇതേ അകലം മത തീവ്രവാദ ശക്തികളോട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ പൊതു സ്പിരിറ്റ് എന്ന് പറയുന്നത് അത് ഒരു സെക്യുലർ ഫാബ്രിക്കാണ്. ഇതാണ് കാര്യം. ഇല്ല, നിങ്ങൾ ഈ ചോദിക്കുന്നത് അസ്ഥാനത്തുള്ള ചോദ്യമാണ്. അല്ല പറയട്ടെ പറയട്ടെ, വി എസ് ഏത് കോണ്ടസ്റ്റിൽ പറഞ്ഞു? നിങ്ങൾ ഇത് പിന്നെ ഏത് കോണ്ടസ്റ്റില്? മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് വി എസിന്റെ അഭിപ്രായമായിട്ടാണോ പറഞ്ഞത്? ശുദ്ധാസം എന്താണത്? അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല വി എസ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല വി എസ്. അതൊക്കെ നിങ്ങൾ ഈ ഓരോ കാര്യങ്ങളെയും എടുത്തു വെച്ചത് പറയരുത്. നിങ്ങൾ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കേരളത്തിൽ മതപരിവർത്തനം വ്യാപകമായി നടക്കുന്നതാണോ? അത് ബി ജെ പിയുടെ നരേഷനാണ്. പറയട്ടെ പറയട്ടെ പറയട്ടെ, കേരളത്തിലെ നരേഷൻ എന്താ? ഏത് മതപരിവർത്തനം നടക്കുന്നത്? ഏത് മതത്തിൽ നിന്നാണ്? ഇപ്പോൾ ശശികലയുടെ പ്രസംഗം എടുത്ത് കേട്ടാൽ വളരെ വ്യക്തമാണല്ലോ ബി ജെ പിയുടെ നരേഷൻ എന്താ. മദർ തെരേസ മുതൽ ഇങ്ങോട്ടുള്ള ക്രൈസ്തവ പുരോഹിതരെല്ലാം മതം മാറ്റാൻ വന്നവരാണ്. അവർ കേരളത്തിലുൾപ്പെടെ ആളുകളെ പ്രലോഭിപ്പിച്ച് മതം മാറ്റുന്നു ക്രൈസ്തവർക്കെതിരെ. ഇസ്ലാം മതത്തെ സംബന്ധിച്ച് പിന്നീട് ഒരു ഘട്ടത്തിൽ ഇതേ ആളുകൾ തന്നെ പ്രചരിപ്പിക്കുകയാണ്. ക്രൈസ്തവർ അങ്ങനെ പ്രചരിപ്പിക്കുന്നു, അങ്ങനെ മതം മാറ്റുന്നു. മറ്റേത് പ്രണയം നടിച്ച് മതം മാറ്റുന്നു. ഒരുപോലെ തന്നെ ബി ജെ പിയുടെ നരേഷൻ ക്രിസ്ത്യാനികൾക്കുമെതിരെയുണ്ട്, മുസ്ലിങ്ങൾക്കുമെതിരെയുണ്ട്. എന്താണ് ക്രിസ്ത്യാനികൾക്കെതിരെ പറഞ്ഞത്? അവർ ഈ പ്രലോഭനങ്ങൾ നൽകി, സാധാരണക്കാർക്ക് സഹായങ്ങൾ നൽകി ആതുര ശുശ്രൂഷയുടെ വഴിയിലൂടെ. ഇതാ അവർ ക്രിസ്ത്യാനികൾ ഈ മതം മാറ്റത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഇതാണല്ലോ ഇന്ത്യയിലെങ്ങും കേരളത്തിൽ തന്നെയും ആർ എസ് എസ് ക്രിസ്ത്യാനികൾക്കെതിരെ വെച്ച ചാർജ് ഒന്ന്. ഇതേ നാവ് കൊണ്ട് ഒരു ഘട്ടം കഴിയുമ്പോൾ പറയുകയാണ് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില ഈ ലൗ ജിഹാദിലൂടെ മാറ്റുന്നു. ഇത് രണ്ടും ഇത് ഒരേ ഇത് തന്നെയാണ്, ഒരേ കാറ്റഗറിയിൽ പെടുത്താവുന്ന ആരോപണം തന്നെയാണ്. ഇതെല്ലാം എത്രയോ വർഷമായി ബി ജെ പി ഉന്നയിച്ചതും കേരളത്തിലെ ജനങ്ങൾ അനുഭവം കൊണ്ട് തള്ളിക്കളഞ്ഞതുമാണ്. ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ, കേരളീയ ജനതയുടെ അനുഭവത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ബി ജെ പി എന്ന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കിയേനെ? ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനാകുന്നില്ല എന്നതിൻ്റെ തെളിവല്ലേ തൃക്കാക്കരയിൽ കെട്ടിവെച്ച കാശ് കിട്ടാത്ത പാർട്ടിയായി ബി ജെ പി മാറിയില്ലേ? ഒരു ബൈ ഇലക്ഷൻ അല്ലേ, എല്ലാവരും ഇവിടെ കേന്ദ്രീകരിച്ചതല്ലേ നേതാക്കൾ? നിയമസഭയിൽ ഉമ്മൻചാണ്ടി പറഞ്ഞത് 2600 ഹിന്ദു ക്രിസ്ത്യൻ വനിതകൾ സ്ത്രീകൾ 2006 മുതൽ 2012 വരെ മതപരിവർത്തനം ചെയ്യപ്പെട്ടുവെന്നാണ്. ഉമ്മൻചാണ്ടി ബി ജെ പി അല്ലല്ലോ. അല്ല എങ്ങനെ മതപരിവർത്തനം എങ്ങനെ ചെയ്തത്? ഒരു കാര്യം ഉമ്മൻചാണ്ടി പറഞ്ഞതാണ്. ഒരു കാര്യം, ഉമ്മൻചാണ്ടി ഏത് ചോദ്യത്തിന് ഏത് കോണ്ടസ്റ്റിലാണ് മറുപടി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഒന്ന്, രണ്ട്, മതപരിവർത്തനം ഇന്ത്യയിൽ ഒരു ക്രൈമല്ല. നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചതും ഞാനിവിടെ നിൽക്കുന്നതും ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു ഇതാണ്, മൗലികാവകാശമാണ്. ആണല്ലോ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കുക, എനിക്ക് പറയാം. ഇതേ അവകാശം മതപരിവർത്തനം സംബന്ധിച്ചിട്ടുണ്ട്. ആ അത് ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന വിധം ഏത് മതത്തിലോട്ട് മാറാലോ. നിർബന്ധിത മതപരിവർത്തനത്തിന് പെൺകുട്ടികളെ വശീകരിച്ച് കൊണ്ടുപോയി പ്രണയം നടിച്ച് മാറ്റുന്നു എന്ന ക്രിമിനൽ പ്രവർത്തനത്തെ, ഇത് രണ്ട് രണ്ടാണ്. നിങ്ങൾ മതപരിവർത്തനത്തിൻ്റെ കണക്ക് ഇന്ത്യയിലെമ്പാടുമുണ്ടാകും. അത് ഇന്ത്യൻ ഭരണഘടന സ്വാഭാവികമായ മതപരിവർത്തനത്തിന് അനുമതി നൽകുന്നുണ്ട്. ഇവിടെ പ്രശ്നം എന്താണ്? ആർ എസ് എസ് ഉന്നയിക്കുന്നത് ആളുകളെ പ്രലോഭിപ്പിച്ച് ക്രൈസ്തവ സഭകൾ ആളുകൾക്ക് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്ത് അവർക്ക് ആതുര ശുശ്രൂഷ കൊടുത്ത് ക്രിസ്ത്യൻ സഭകൾ കൂട്ടത്തോടെ ഹിന്ദുക്കളെ മതം മാറ്റുന്നു ക്രിസ്ത്യാനിറ്റിയിലേക്ക്. ഇതാണ് ഒന്ന് ആരോപണം. അതിലാണ് മദർ തെരേസ പോലും മതം മാറ്റാൻ വന്ന കാട്ടുകള്ളിയാണെന്ന് ശശികല പ്രസംഗിച്ചത്. ആർ എസ് എസ് പറഞ്ഞത് ഭാരത് രത്ന മദർ തെരേസയുടെ പിൻവലിക്കണമെന്ന് പറഞ്ഞത് ഈ കോണ്ടസ്റ്റിലാണ്. ദെൻ സെക്കൻഡ്, അത് നിർബന്ധിത മതപരിവർത്തനമാണ്, സ്വാഭാവിക മതപരിവർത്തനം അല്ലല്ലോ. രണ്ട്, ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില അവർ എന്ത് ചെയ്യുന്നു? അവർ പ്രണയം നടിച്ച് ഓർക്കസ്ട്രേറ്റഡായി ആസൂത്രിതമായി
മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടി ഹിന്ദു സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ മതം മാറ്റുന്നു. ഇത്തരമൊരു ആരോപണം സംഘപരിവാറിന്റെ നുണപ്രചരണമാണ്. അല്ല പറയട്ടെ പറയട്ടെ, അത് ബിഷപ്പുമാരതല്ല, ഒരു നുണപ്രചരണം ഉൽപ്പാദിപ്പിക്കുന്നു, അത് സമൂഹത്തിൽ നിങ്ങൾ വിപണനം ചെയ്യുന്നു. ആ പറയട്ടെ പറയട്ടെ പറയട്ടെ, അത് ഒരാശങ്കയുണ്ടാക്കുന്നു സൊസൈറ്റിയിൽ. ആ ആശങ്കയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ബിഷപ്പ് പറഞ്ഞാൽ ആ ബിഷപ്പിനെ വ്യക്തത വരുത്താവുന്ന കാര്യമേ ഉള്ളൂ. അത് സൊസൈറ്റി, അവർക്ക് പിന്നീട് വ്യക്തത വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം, നർക്കോട്ടിക് ജിഹാദിൻ്റെ ഇഷ്യൂ വന്നു, പാലാ ബിഷപ്പ് അത് ഉന്നയിച്ചു. എന്താ കേരളത്തിലെ ഗവൺമെൻറ് ചെയ്തത്? കേരളത്തിലെ മുഖ്യമന്ത്രി റീസെൻ്റ്ലി വന്നിട്ടുള്ള നർക്കോട്ടിക് കേസുകളുടെ മുഴുവൻ ലിസ്റ്റും പുറത്തുവിട്ടു. അവർ ഡീറ്റെയിൽ പുറത്തുവിട്ടിട്ട് ഡീറ്റെയിൽ പറഞ്ഞു ഇങ്ങനെ ഏത് സമുദായം തിരിച്ച് പുറത്തുവിട്ടു. വ്യക്തത വന്നിട്ടുണ്ടാകും തീർച്ചയായും. തെറ്റിദ്ധരിക്കപ്പെടുന്നവർ അവരെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ അല്ല, നിങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്നത് സംഘപരിവാർ പ്രചരണം നടത്തരുത്, പ്രചരണം നടത്തരുത്. തെറ്റി വലിയൊരു വിദ്വേഷ പ്രചരണം നടക്കുകയാണ്, അത് വളരെ സംഘടിതമായി മഹാസ്യമായി നടക്കുമ്പോൾ ആ വിഷലിപ്തമായ ദുഷ്പ്രചരണം ഏതെങ്കിലും ഒരു നാമമാത്രമായ ആളുകളെയോ മതപുരോഹിതരെയോ തെറ്റിദ്ധാരണയ്ക്ക് വശംവദരാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ ചൂണ്ടി പിന്നെ പ്രചരണത്തിന് ആക്കം കൂട്ടരുത്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ സഹായം എത്ര അതിരൂപതയിലെ സഹായം എത്ര ബിഷപ്പ് തോമസ് തറയിൽ ഈ വിഷയത്തെ പറയുന്നത് ഒരു വിഭാഗത്തിന് കുറച്ച് വോട്ട് കൂടുതലുണ്ട്, അതുകൊണ്ട് അവരോടൊരു സമീപനവും അതോടൊപ്പം ഈ കക്കുകളി എന്ന് പറയുന്ന നാടകത്തിൽ മറ്റൊരു സമീപനവുമാണ് ഭരണകക്ഷി സംഘടനകൾ എടുക്കുന്നത് എന്നുള്ളതാണ്. അത് തെറ്റാണ്. ഇപ്പൊ കക്കുകളി നാടകവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ അത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. നമ്മളാരെങ്കിലും ആസൂത്രണം ചെയ്ത് നാടകമൊന്നുമല്ല അത്. അത് ഒരു ഇത് നിങ്ങൾ കാണേണ്ട കാര്യം, ഈ കേരള സ്റ്റോറിയെ ഈ സമീപകാലത്ത് വന്ന ഏതെങ്കിലും ഒരു സംഭവവുമായി താരതമ്യം ചെയ്യരുത്. ഇത് വിദ്വേഷ പ്രചരണത്തിന് വേണ്ടി, കേരളത്തെ തന്നെ വിദ്വേഷം ജനിപ്പിക്കാൻ വേണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞൊരു അവബോധമല്ലേ പൊതുവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുള്ളൂ. കേരളമാകെ മോശമാണ്, കേരളം തീവ്രവാദം റിക്രൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്. കേരളത്തിൽ നിങ്ങൾ പെൺകുട്ടികളെ ഇങ്ങനെ ഒരു തെറ്റായ നരേഷൻ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിന് മോശമല്ലേ? അതിൽ കേരള ബി ജെ പി നിലപാടുക്കുന്നു. അപ്പോൾ കേരള ബി ജെ പിയുടെ പ്രപ്പകാൻ്റെ ദ്വിമുഖമാണ്, രണ്ടുദ്ദേശത്തോടെയാണ്, വളരെ ക്ലിയറാണത്. ഒരുദ്ദേശം കേരളത്തെ രാജ്യത്തിൻ്റെ മുമ്പിൽ അവമതിപ്പുണ്ടാക്കുക, കേരളത്തിന് കേരള വിരുദ്ധ ക്യാമ്പയിൻ നമ്പർ വൺ. നമ്പർ ടു, കേരളത്തിൽ വളരെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർ തിങ്ങി പാർക്കുന്ന ഒരു സൊസൈറ്റിയാണ്. അവിടെ അവർക്ക് ഇത്രയും കാലമായിട്ടും ഞാൻ പറഞ്ഞല്ലോ തൃക്കാക്കരയാണ്, കെട്ടിവച്ച കാശ് കിട്ടുന്നില്ല, രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാകുന്നില്ല. അപ്പോൾ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ എന്ത് വഴിയുണ്ട്? അതിന് ഭിന്നിപ്പിക്കുക, കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കുക, അതിന് വളരെ വിഷലിപ്തമായ വിദ്വേഷ പ്രചരണം അഴിച്ചുവിടുക, അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും കേന്ദ്ര നേതൃത്വത്തിൻ്റെ കൃത്യമായ ഇടപെടലാണ്. സിനിമ നിരോധിക്കണമെന്നുള്ള ഹർജി ഹൈക്കോടതി അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് തന്നെ ഒരു തീരുമാനം എടുക്കേണ്ടതല്ലേ വിഷയത്തിൽ? പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ഇന്റലിജൻസ് ഇൻപുട്ട് കൊടുത്തിരുന്നു, പ്രദർശനം ഉണ്ടായാൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകും. സ്റ്റേറ്റ് ഗവൺമെൻ്റ് നിലപാട് കോടതിയിൽ ചോദിക്കുമ്പോഴാണല്ലോ ഗവൺമെൻ്റ് നിലപാട് പറയേണ്ടത് ഇൻ റൈറ്റിങ്സ്, അത് കൊടുക്കും. അതെന്താണ് അപ്പോഴാണല്ലോ പറയുക. മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് വളരെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, ഇത് സംബന്ധിച്ചുള്ള ആശങ്ക മുഖ്യമന്ത്രി തന്നെ ഔദ്യോഗികമായി പ്രചരിപ്പിച്ചു, അതിലൊന്നും ഒരു ആശങ്കയുടെ കാര്യം വരുന്നില്ല. അതായത് ഈ ആദ്യം ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നു പുറത്തേക്ക് വരുമ്പോൾ സമൂഹ മാധ്യമങ്ങളാണല്ലോ ആദ്യം ഒരു ചർച്ചകൾ തുടക്കത്തിൽ നടക്കുക. ഇതിപ്പോൾ കാസ പോലെയുള്ള ചില തീവ്ര നിലപാട് ഈ ഇടയ്ക്ക് പറഞ്ഞു തുടങ്ങിയ ഒരു സംഘടനകൾ ഒരു വലിയ രീതിയിൽ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഒരു മറ്റൊരു സംഘടനയുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കമൻറ്റുകളൊക്കെ വ്യാപകമായി വരുന്നത് കാണാം. ഇത്തരം കാര്യങ്ങൾ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും? സി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതാണ്, കുറച്ച് വിശദമായിട്ട് അങ്ങോട്ട് പോകുന്നില്ല. ഈ പോസ്റ്റ് ട്രൂത്തിൻ്റെ കാലത്ത് നുണകളെ കൃത്യമായി വിന്യസിക്കുകയാണ്. അപ്പോൾ നിങ്ങളീ പറഞ്ഞ പല സംഘടനകളുണ്ട്, അപ്പോൾ ഈ പല നാവുകളിലൂടെ ആയിരിക്കും അതൊക്കെ പുറത്തു വരിക. അതെല്ലാം സംഘപരിവാറിൻ്റെ, ഇപ്പോൾ ഈ സിനിമ തന്നെ ആർ എസ് എസ് നേരിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണോ? അല്ലല്ലോ, അതൊരു സിനിമാ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതിൻ്റെയൊക്കെ പിന്നിലാരാ? ഇതൊക്കെ വളരെ വ്യക്തമല്ലേ? അത് കൂടുതൽ വ്യക്തമാക്കുന്നതാണ് ഇതിലെ ജെ എൻ യുവിലെ ആസൂത്രിതമായ പ്രദർശനവും അനുബന്ധ കാര്യങ്ങളും. അപ്പോൾ ഇതെല്ലാം ആർ എസ് എസ് സ്പോൺസേഡാണ്, ആർ എസ് എസ് സ്പോൺസേഡാണ് ഇതെല്ലാം. ഈ നരേഷൻ, നിങ്ങളീ പറയുന്ന വിദ്വേഷം ജനിപ്പിക്കുന്ന എല്ലാ നരേഷനും ആർ എസ് എസ് സ്പോൺസേഡാണ്, ആർ എസ് എസ് ഫാബ്രിക്കേറ്റ് ചെയ്യുന്നതാണ്. സംഘപരിവാറിന് അതിന് രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, കേരളത്തെ രാജ്യത്തിന് മുമ്പിൽ അവമതിപ്പുണ്ടാക്കുക. നമ്പർ ടു, കേരളത്തിൽ കമ്മ്യൂണൽ പോളറൈസേഷനിലൂടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക. ഒരു കാര്യം, ദേശീയ തലത്തിൽ ഡി യു എഫിന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലും ക്യാമ്പയിനുകളുള്ളത് ഇതിനെതിരെ സിനിമയ്ക്കെതിരെ സംഘടിപ്പിക്കും? ഞങ്ങളിതിനെ സംബന്ധിച്ച് ശക്തമായ പ്രതികരണം ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ കേരളത്തെയാണല്ലോ ലക്ഷ്യം വെക്കുന്നത്,
അപ്പോൾ കേരളത്തിൽ തന്നെയാണ് ഇതിനെതിരായ പ്രതികരണം പ്രധാനമായിട്ടും ഉയർന്നു വരുന്നത്. ഡിവൈഎഫ്ഐയുടെ ഭക്ഷണ പൊതി വിതരണത്തെയൊക്കെ രമേശ് ചെന്നിത്തല കാര്യമായിട്ട് വലിയ നല്ല കാര്യമാണെന്നൊക്കെ ഒരു കമന്റ്, അത് മാതൃകയാക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞിരുന്നു. നല്ല വാക്കുകൾക്ക് നന്ദി. ശ്രീ രമേശ് ചെന്നിത്തല മാത്രമല്ല, ശ്രീ കെ സുധാകരനും കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇത് പറഞ്ഞു. മറ്റെല്ലാവരും രാഷ്ട്രീയമായി വിയോജിപ്പുള്ളപ്പോഴും ഡിവൈഎഫ്ഐയുടെ ഇത്തരത്തിലുള്ള സാമൂഹിക ഇടപെടലുകളെ വ്യത്യസ്ത കോണുകളിൽ നിന്നുള്ള ആളുകൾ വല്ലാത്ത നിലയിൽ ശ്ലാഘിക്കുന്നുണ്ട്. അത് ഡിവൈഎഫ്ഐ എന്ന സംഘടനയെ സംബന്ധിച്ച് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണ്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഓരോ യുവജന സംഘടനയ്ക്കും സമൂഹത്തിൽ റോൾ നിർവഹിക്കാനുണ്ട്. അപ്പോൾ അവരും ഇത് ചെയ്യണം എന്നതിനെയാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഇതല്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ അവരാൽ കഴിയുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾ അവരും തയ്യാറാകട്ടെ. അപ്പോൾ ഏതായാലും ശ്രീ രമേശ് ചെന്നിത്തലയുടെ ഇന്നലത്തെ തുറന്നു പറച്ചിലിന്, അഭിനന്ദനത്തിന് ഡിവൈഎഫ്ഐക്ക് നന്ദി.